ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു കുഞ്ഞു പഴച്ചെടിയെ പരിചയപ്പെടാം. കുഞ്ഞു പഴച്ചെടി എന്ന് പറയാൻ കാര്യം ഇത് വലിയ മരമൊന്നും ആകാതെ ഒരു 2-3 മീറ്റർ പൊക്കത്തിൽ വളരുന്നതുകൊണ്ടാണ്. ഇതിൻ്റെ പേര് റെയിൻ ഫോറസ്റ്റ് പ്ലം എന്നാണ്. ഇതിൻ്റെ സ്വദേശം ബ്രസീലിലെ അറ്റ്ലാന്റിക് റെയിൻ ഫോറസ്റ്റ് റീജിയൻ ആണ്. ഇത് യൂജീനിയ ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. യൂജീനിയ ഫാമിലിയിൽപ്പെട്ട കുറേ ചെടികളുണ്ട്, അലങ്കാര ചെടികളൊക്കെ. ഞാൻ അതിൻ്റെ ഫോട്ടോ ഇതിൽ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏതാ ചെടിയെന്ന്. ചെറിയോ ഫ്രിയോ ഗ്രാൻഡെ, ഗ്രൂമിച്ചാമ, സുറിനാം ചെറിയൊക്കെ ഈ ഒരു ഫാമിലിയിൽ പെടുന്നതാണ്. പൊതുവെ ഈ ഫാമിലി പെടുന്ന എല്ലാ ചെടികളും കാണാൻ വളരെ മനോഹരമാണ്. ഇതിൻ്റെ തളിരും ഇലകളും ഒക്കെ കാണാൻ. ഇത് വേനൽ മഴയൊക്കെ തുടങ്ങുമ്പോഴാണ് ഇതിനകത്ത് പൂവുകൾ വന്നു തുടങ്ങുന്നത്. ആ സമയത്ത് ഇതിനകത്ത് വെള്ളം ചീറ്റിച്ച് കൊടുക്കണം, എന്നാലേ വാട്ടർ പോളിനേഷൻ നടന്ന് ഇതിനകത്ത് കായ്കളൊക്കെ സെറ്റ് ആകത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇതിനകത്ത് പൂക്കളൊക്കെ പിടിക്കാറുണ്ട്. ഇപ്പോഴും ഇവിടെ 2-3 മൊട്ടുകളൊക്കെ നിൽപ്പുണ്ട്. നമുക്കിനി പഴത്തിനെ പരിചയപ്പെടാം. ഇപ്പോൾ ഇതിൽ 2 കായ്കൾ പഴുത്തി നിൽപ്പുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു പച്ചക്കായ് നിൽപ്പുണ്ട്. ഇത് കാണാൻ നമ്മുടെ ജബോട്ടിക്കബായുടെ ഓലയും ഞാവൽപ്പഴത്തിൻ്റെ ഓലയൊക്കെ നിറവും രൂപവും ഒക്കെ ഉണ്ട്. നമുക്കിനി ഇത് പൊട്ടിച്ച് കഴിച്ച് നോക്കാം. ഇതാണ് അതിൻ്റെ പഴങ്ങൾ. ഞാവൽപ്പഴത്തിനേക്കാളും കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് ഒരു വിത്തുണ്ട്. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മധുരവും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നാക്കിനൊരു പ്രത്യേക തരം ടേസ്റ്റാണ് തോന്നുന്നത്. ഇതിൻ്റെ വിത്തുകൾ നട്ടാൽ തന്നെ 2-3 വർഷത്തിനുള്ളിൽ കായ്ക്കും. ഗ്രാഫ്റ്റോ ബഡോ ഒന്നും വേണ്ട. എല്ലാവരും നട്ടു വളർത്തേണ്ട ഒരു ചെടിയാണിത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നന്ദി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.